കോൺഗ്രസിന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ സാധ്യതകളാണ് ഉള്ളതെന്ന് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുമ്പോൾ അത് സ്വതന്ത്ര സർവേയും അതോടൊപ്പം തന്നെ ഹൈക്കമാൻഡിന്റെ സർവേ അടക്കം 16 സീറ്റുകളിലധികമാണ് കേരളത്തിൽ കോൺഗ്രസിന്റെ സാധ്യതകളായി പറയുന്നത്. പക്ഷേ AI ഗ്രൂപ്പുകളുടെ തമ്മിലണി, അത് വിട്ടുവീഴ്ചയില്ലാത്ത മനോഭാവവും പുതിയ സ്ഥാനാർത്ഥികളെ പരീക്ഷിക്കുന്നതിനുള്ള വൈമുഖ്യം, മുതിർന്ന നേതാക്കൾക്ക് മത്സരിക്കണമെന്നുള്ള ആഗ്രഹം, ഇതൊക്കെ സാധ്യതകൾ പിന്നോട്ടടിപ്പിക്കുന്നു എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക അവസാന ഇടത്തിലേക്ക് പോകുമ്പോഴും 5-6 സീറ്റുകളിൽ, പ്രധാനപ്പെട്ട സാധ്യതകളുള്ള കോൺഗ്രസ് സീറ്റുകളിലാണ് വലിയ തോതിലുള്ള തർക്കങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അവിടെ പത്തനംതിട്ടയെ സംബന്ധിച്ച് ഏറ്റവും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നു. വയനാട് സംബന്ധിച്ച് ഏറ്റവും രൂക്ഷമായ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നു. എറണാകുളത്തും ഇടുക്കിയിലും ആലപ്പുഴയിലും വടകരയിലും 6 സീറ്റുകളിൽ CPM പിന്നോട്ടടിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട 6 സീറ്റുകൾ. ഈ 6 സീറ്റുകളും കോൺഗ്രസിന് ഏറെ സാധ്യതകളുള്ളതാണ്. കാസർഗോഡ്, ഇവിടെ പത്തനംതിട്ടയാകട്ടെ, അവിടെ പത്തനംതിട്ട കഴിഞ്ഞ തവണയും ഏറ്റവും സാധ്യതകളുള്ള സീറ്റാണ്. വയനാടാകട്ടെ, ഇടുക്കിയാകട്ടെ, എറണാകുളം, ആലപ്പുഴ, വടകര. ആലപ്പുഴയിൽ KC വേണുഗോപാലിന്റെ പിന്മാറ്റം, ഒരു RIF MLA സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത് വരെ KC വേണുഗോപാൽ മിണ്ടിയിട്ടില്ല. അദ്ദേഹം മത്സരിക്കാനുണ്ടോ ഇല്ലയോ എന്നുള്ളത്, അണികൾ, കോൺഗ്രസ് അണികൾ ആലപ്പുഴയിൽ KC വേണുഗോപാൽ തന്നെയെന്ന് നിശ്ചയിച്ചുകൊണ്ട് ചുവരെഴുത്ത് വരെ നടത്തുകയുണ്ടായി. വലിയ പ്രചരണം, ഇടതുപക്ഷത്തെക്കാൾ മുന്നിൽ കോൺഗ്രസ് നിൽക്കുന്നൊരവസ്ഥയിലാണ് AM ആരിഫിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്നതും LDF സ്ഥാനാർത്ഥിയായി പെട്ടെന്ന് KC വേണുഗോപാൽ താൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് പിന്മാറുകയും ചെയ്യുന്നത്. അപ്പോൾ പകരക്കാരനെ ആലപ്പുഴയിൽ കണ്ടെത്താൻ കോൺഗ്രസ് വിഷമിക്കുന്നു എന്നുള്ളതിന് അപ്പുറത്തേക്ക് ആ സീറ്റ് KC വേണുഗോപാൽ മാറി നിൽക്കുന്ന, മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന സീറ്റുകളിലേക്ക് ഗ്രൂപ്പിസം കൊണ്ടുവരുന്ന മുതിർന്ന നേതാക്കളുടെ നടപടി കോൺഗ്രസ് അണികൾക്കിടയിൽ കടുത്ത അമർഷം ഉണ്ടാക്കിയിരിക്കുകയാണ്. സമാനമായ രീതിയിൽ തന്നെയാണ് വടകരയിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കണമെന്നുള്ളതാണ് താല്പര്യം. കാരണം മറ്റൊന്നുമല്ല, PJയരാജൻ പ്രസ്റ്റീജ് മത്സരമായി കണക്കാക്കുകയാണ് വടകര. അവിടെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ പോലെ ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കണം. അപ്പോഴാണ് കോൺഗ്രസിന്റെ തന്നെ നേതാക്കൾ മുല്ലപ്പള്ളി മത്സരിക്കാൻ ഇല്ല എന്ന് പറഞ്ഞ് പിന്മാറുമ്പോൾ KK രമയെ പിന്തുണ നൽകണം എന്ന് പറയുന്നത്. കോൺഗ്രസ് ഹൈക്കമാൻഡ് നിശ്ചിതമായി സംസ്ഥാന നേതൃത്വത്തിന്റെ ആ നിലപാടിനോട് വിയോജിപ്പ് അറിയിച്ചിരിക്കുകയാണ്, വിമർശനം അറിയിച്ചിരിക്കുകയാണ്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഏറെ പ്രാമുഖ്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. പരമാവധി സീറ്റുകൾ കോൺഗ്രസിന്റെ പട്ടികയിൽ വരണം. അങ്ങനെയുള്ള സാധ്യതയ്ക്ക് ഹൈക്കമാൻഡും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ വലിയ തോതിൽ മുന്നോട്ട് പോകുമ്പോഴാണ് കേരളത്തിന്റെ ഒരു വിഭാഗം നേതാക്കൾ ഗ്രൂപ്പ് കളിച്ചിട്ട് എതിർ ഗ്രൂപ്പുകാരന് സീറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി KK രമയെ പിന്തുണയ്ക്കാമെന്ന് പറയുന്നത്. RMPക്ക് സീറ്റ് നൽകുന്നു, അതാണ് ജനാധിപത്യം എന്ന രീതിയിൽ പ്രചരണം കൊഴിപ്പിക്കുകയും ചരടുവലിക്കുകയും ചെയ്തു. കോൺഗ്രസ് ഹൈക്കമാൻഡ് നിശ്ചിത വിമർശനം ഈ ടീമിനോട് ഏർപ്പെടുത്തിയിട്ടുണ്ട് വടകരയെ സംബന്ധിച്ച്. അതോടൊപ്പം എറണാകുളത്ത് സിറ്റിംഗ് MP പ്രൊഫസർ KV തോമസ് ആണ്. KV തോമസിന്റെ സാധ്യതകൾ അവിടെ മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൈബി ഇടനെ മുന്നിൽ നിർത്തിയാണ് മറ്റൊരു വിഭാഗം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സിറ്റിംഗ് MPമാർക്ക് സീറ്റ് കൊടുക്കണമെന്നുള്ളത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത നയമാണ്. സ്വാഭാവികമായും ശശി തരൂർ ആ സിറ്റിംഗ് MPമാരുടെ സീറ്റ് കോൺഗ്രസ് മാറ്റില്ല എന്ന ആത്മവിശ്വാസത്തിൽ തിരുവനന്തപുരത്ത് പ്രചരണ രംഗത്ത് വളരെയേറെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ എറണാകുളത്ത് KV തോമസിന് എന്തുകൊണ്ട് ആ തരത്തിൽ തിരുവനന്തപുരത്ത് ശശി തരൂർ പോകുമ്പോലെ എറണാകുളത്ത് KV തോമസിന് എന്തുകൊണ്ട് പ്രചരണ രംഗം കൊഴിപ്പിക്കാൻ സാധിക്കുന്നില്ല? സീറ്റ് കൺഫേംഡ് അല്ല. അവിടെയും ഈ ഗ്രൂപ്പ് സമവാക്യങ്ങളും ഗ്രൂപ്പ് തമ്മിലടിയും നടക്കുന്നു എന്നുള്ളതാണ് എറണാകുളത്തിന്റെ സാധ്യതകളിലേക്ക് വരുന്നത്. എറണാകുളം ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ലാത്തതാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, സിറ്റിംഗ് സീറ്റ് എന്നുള്ള രീതി. പക്ഷേ അവിടെയും ഗ്രൂപ്പുകളിൽ ഇത് ഹൈക്കമാൻഡ് തികഞ്ഞ അസംതൃപ്തി പുലർത്തുന്നുണ്ട്. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന്റെ ഏറ്റവും നിർണായകമായത് കഴിഞ്ഞ പ്രാവശ്യം കൈവിട്ടു പോയതാണ്. പക്ഷെ ഇടുക്കി കോൺഗ്രസിന്റെ സേഫ് മണ്ഡലമായിട്ടാണ് കണക്കാക്കുന്നത്, നല്ലൊരു സ്ഥാനാർത്ഥി ഉണ്ടാവുകയാണെങ്കിൽ. അവിടെയും ഉമ്മൻചാണ്ടി മത്സരിക്കണമെന്ന് ഒരു വിഭാഗം പറയുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടി മത്സരിക്കുമ്പോൾ അത് A ഗ്രൂപ്പിന്റെ പട്ടികയിൽപ്പെടുത്താം, എന്നാൽ ഉമ്മൻചാണ്ടി മത്സരിക്കാനില്ല എന്ന് ഉമ്മൻചാണ്ടി പറയുമ്പോൾ അത് I ഗ്രൂപ്പിന്റെ പട്ടികയിൽപ്പെടുത്തണം, അല്ല ഉമ്മൻചാണ്ടി മത്സരിക്കാൻ നിശ്ചയിക്കുകയും ഉമ്മൻചാണ്ടി മാറുമ്പോൾ അത് A ഗ്രൂപ്പിന്റെ പട്ടികയിൽപ്പെടുത്തണം. ഇത്തരത്തിൽ വാദ കോലാഹലങ്ങളിൽപ്പെട്ട് സ്ഥാനാർത്ഥി നിർണയം അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ് ഇടുക്കി. വയനാടിനെ സംബന്ധിച്ചും MI ഷാനവാസിന്റെ മരണത്തെ തുടർന്ന്
അവിടെ സീറ്റ് അവിടെ അതും കോൺഗ്രസിന്റെ ഒരു ഷുവർ സീറ്റാണ്, സീറ്റ് വോക്കിങ്ങുകളുടെ വാക്കുല്യമാണ്. അവിടെയും എ ഐ ഗ്രൂപ്പുകൾ കടുംപിടുത്തം പിടിക്കുന്നു, മൂന്നാം ഗ്രൂപ്പുകൾ കടുംപിടുത്തം പിടിക്കുന്നു. ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ ആറ് പ്രധാനപ്പെട്ട സീറ്റുകളിലെ സാധ്യത വളരെയേറെ പിന്നോട്ടടിപ്പിക്കുന്നു എന്നുള്ളതിൽ ഹൈക്കമാൻഡ് തികഞ്ഞ അസംതൃപ്തി പുലർത്തുമ്പോൾ, ഹൈക്കമാൻഡ് നേതാക്കൾക്ക് താക്കീതടക്കം നൽകുന്ന കാര്യം വരുമ്പോൾ, നേതാക്കൾ വിമർശന ബുദ്ധിയോ ചോദ്യങ്ങൾ വരുമ്പോൾ അവർ പറയുന്നത് ഇനിയും ഒരുപാട് സമയമുണ്ട്, അത് ഇതൊക്കെ കോൺഗ്രസിൽ സർവ്വസാധാരണമാണ്, പരിഹരിക്കപ്പെടാം എന്നുള്ളതാണ്. പക്ഷേ അണികൾ ഈ ഗ്രൂപ്പ് തർക്കങ്ങളിലും അതോടൊപ്പം തന്നെ ഏറ്റവും ഷുവർ സീറ്റുകളിൽ ഉണ്ടാക്കുന്ന ഈ അനിശ്ചിതത്വത്തിലും കടുത്ത അസംതൃപ്തിയാണ്.